ഹലോ ഫ്രണ്ട്സ്, AJ ബ്ലോഗ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വെൽഡിംഗ് മെഷീൻ്റെ സഹായമില്ലാതെ നമുക്കിങ്ങനെ ഉപ്പുവെള്ളം വെച്ചിട്ട് വെൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക, കുട്ടികളാരും പരീക്ഷിക്കാൻ നിൽക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് നമുക്ക് ആവശ്യമുള്ളത് കേജ് കൂടിയ 2 വയറിൻ്റെ കഷ്ണം വേണം. പിന്നെ വെൽഡ് ചെയ്യാൻ ആവശ്യമായ കമ്പി, പിന്നെ അത്യാവശ്യം നീളമുള്ള നെട്ട് ബോൾട്ട് 2 വേണം. പിന്നെ കുറച്ച് ഉപ്പ്, വെൽഡിംഗ് റോഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലെയർ, പിന്നെ ഉപ്പുവെള്ളം മിക്സാക്കാൻ ഒരു ക്യാൻ, പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനും. ഇനി ഈ ക്യാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ എടുത്തു വെച്ച വയറിൻ്റെ കഷ്ണങ്ങൾ 2 പീസാക്കിയിട്ട് ഈ 2 ബോൾട്ടിനെ ഒന്ന് ഘടിപ്പിച്ച് വെക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഘടിപ്പിച്ച് വെക്കുക. ഇനി ക്യാനിൽ വെള്ളം നിറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ക്യാനിൻ്റെ ഒരറ്റത്തെ വയറ് ഫേസിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് ഇലക്ട്രോണിക്സ് അറിയുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. ലൈറ്റ് കത്തുന്ന ഭാഗം ഫേസും ലൈറ്റ് ഇല്ലാത്ത ഭാഗം ന്യൂട്രും, ഇത് തമ്മിൽ മാറിപ്പോരുത്. ക്യാനിൻ്റെ ഒരു അറ്റത്തെ വയറ് ഫേസിൽ കണക്ട് ചെയ്യുക. ഇനി ക്യാനിൻ്റെ മറ്റേ അറ്റത്തെ വയറിലാണ് വെൽഡിംഗ് റോഡ് കണക്ട് ചെയ്യേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം, ഇവിടെ ഒന്നും കൈ തട്ടാതെ തന്നെ ശ്രദ്ധിക്കണം. കാരണം ഇതിലൂടെയൊക്കെ കറണ്ട് നന്നായിട്ട് പാസ് ചെയ്യുന്നുണ്ട്, വെള്ളത്തിലൊക്കെ നന്നായിട്ട് കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. ഇനി ന്യൂട്രലിൽ കണക്ട് ചെയ്യുന്ന വയർ നമ്മൾ വെൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കമ്പിയിൽ കണക്ട് ചെയ്യാം. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
വെൽഡിംഗ് മെഷീൻ്റെ അത്ര പെർഫെക്ഷൻ ഒന്നുമില്ല, എന്നാലും ഓക്കെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ പരീക്ഷണം വളരെ അപകടം പിടിച്ച പരീക്ഷണമാണ്. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. ഷോക്ക് ഏൽക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.